നിരവധി വിമർശനങ്ങളാണ് രേണുസുതിക്കെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ ഇതിനെല്ലാമെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരുന്ന രേണു തെളിവ് സഹിതം പല കാര്യങ്ങളും പുറത്തു വരാൻ തുടങ്ങിയതോടുകൂടി ഇതിനെല്ലാമെതിരെ മൗനമായിരിക്കുകയാണ്. എങ്കിലും തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ ആൽബം സോങ്ങുകളും റീലുമെല്ലാം സജീവമായി തന്നെ രേണു പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെ പങ്കുവച്ചിരിക്കുന്ന റീലിന് ഒരു അക്കൗണ്ടിൽ നിന്നും തെറി കമൻറ്റായി വരികയുണ്ടായി. ആ ഒരു കമൻറ്റിന് അതേ രൂപത്തിൽ തന്നെ തെറി പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ പുതിയതായി പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് രേണു ഇപ്പോൾ. മുതിർന്നവർ മാത്രമല്ല കൊച്ചുകുട്ടികൾ വരെ ഈ ഒരു പ്ലാറ്റ്ഫോം കാണുന്നുണ്ട് എന്നും ഇങ്ങനെയൊരു മോശം കമൻറ്റിന് ആ രീതിയിൽ തന്നെ കമൻറ്റ് ചെയ്താൽ പോരെ, ഇതുപോലൊരു തെറി രൂപത്തിലുള്ള വീഡിയോ ചെയ്യേണ്ടിയിരുന്നുണ്ടോ എന്നുള്ള നിരവധി വിമർശനമാണ് ഇപ്പോൾ രേണുവിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടനോട് എനിക്ക് നല്ല ആൻസർ പറയണമെന്നുണ്ട്, പക്ഷേ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ചേട്ടനിങ്ങ അടുത്ത് വന്നേ. നിർത്തി പോകുന്നില്ലടാ മയിരെ, വേണേ ബ്ലോക്കാക്കി പോടാ.